369 JPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പം കണ്ടിയൂരാണ് ഫിഷിങ്ങിനായിട്ട് പോകുന്നത്. അച്ചമരാജ്യത്ത് തന്നെ നമ്മളിപ്പോൾ സ്പൈഡർ ഹുക്ക് ഉപയോഗിക്കാനായിട്ടാണ് പോകുന്നത്. പെല്ലറ്റൊക്കെ ആയിട്ടുള്ള തോളിപിടുത്തമാണ് ഉദ്ദേശിക്കുന്നത്. അതെ, അപ്പോൾ സമയം ഇപ്പം 3:30 ആയി. നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. പോകാനുള്ള പരിപാടി. നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങും. അപ്പം അവിടുത്തെ സാഹചര്യം എന്താണെന്ന് അറിയത്തില്ല. നമുക്കപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. നമ്മളെന്തായാലും സ്ഥലത്തെത്തി. ഇവിടെ കണ്ടിയൂർ അവിടെയാണ് നമുക്ക് ചൂണ്ടയിടാൻ പോകേണ്ട സ്ഥലം. ഇവിടെ ഇഷ്ടത്തിന് തൂളിയാണ്. നമ്മൾ ഈ കഴിഞ്ഞിടയ്ക്കൊക്കെ ഇവിടെ വന്നതാണ്. അത് നോക്കാം. പിടി പിടി. ആ ആ തൂളിയാ. പിടി തനിപ്പം നമുക്ക് കിട്ടിയൊരു തൂളിയാ. ഇത് വന്ന് അടിച്ചു കിടന്നിട്ട് അറിഞ്ഞ പോലുമില്ല. ഉള്ള അത്യാവശ്യം പറഞ്ഞ ഇത് ശാന്തനായ തൂളിയാന്ന് തോന്നുന്നത്. ചൂറ് ശാന്തമായ അടക്കോ ഒതുക്കോ ഉള്ള തൂളിയാ. ആ എടുത്ത് അങ്ങോട്ട് പരിപാടി നടത്താം. അതെ, നമ്മുടെ ഫിഷിങ് നടത്തുകയാണ്. നമുക്ക് ഒരു തൂളിയാണ് കിട്ടിയത്. ആൾക്കാരെ വലയിട്ട്. അപ്പം നമുക്ക് ഇനി ഇടാൻ മാർഗ്ഗമില്ല, സ്ഥലമില്ലാതെ. അന്നേരം നമ്മുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അതെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.